welcome to Hanoona by the YouTube channel. ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. വീഡിയോ ഇതിൽ ഇന്ത്യയിൽ കൊണ്ടുവന്നതാണ്. 1 by 1 നാളിന് ഇരുന്ന് സ്റ്റാർട്ട് ചെയ്യുക. ഇത് എൻ്റെ ഉമ്മയുടെ സ്പെഷ്യൽ, എൻ്റെ ഫേവറേറ്റ് ആണിത്. ടൊമാറ്റോ മുറുക്ക്, ഇത് മിസ്റ്റർ സീസയും ബോളാണ്, പിന്നെ ചിക്കൻ പീനട്ട് ബോളാണ്. ഇത് എൻ്റെ പപ്പാൻ്റെയും മമ്മാൻ്റെയും എൻ്റെ ഫേവറേറ്റ് ആണ്. ചില്ലിയാണ്, ഇതിലിട്ട് വെച്ചതാണ്. നമ്മളെ കാന്തി മുളക് ടേസ്റ്റാണ്. ലെമൺ ഡേൻസ് പിക്കിള്, ഇത് മാംഗോ പിക്കിള്, ഇത് ബീട്രൂട്ട് പിക്കിൾ. ഇന്ന് എൻ്റെ ഇഷ്ടപ്പെട്ട മാംഗോ ഇത് ബട്ടർ മിൽക്കാണ്. ഇത് ഇവിടെ ഫെർമെൻറ്റേറ്റ് ഒരുപാട് ഉണ്ടാക്കാണ്. റൈസിന് കൂട്ടുമ്പോൾ ബെസ്റ്റാണ്. എനിക്ക് പക്ഷേ ഇഷ്ടമല്ല, എൻ്റെ സ്മെല്ല് എന്തോന്ന്. ഇത് കോക്കനട്ടാ. ഇത് ഫ്രീസ് ചെയ്താൽ നമുക്ക് എത്ര ഡേയ്സോ എങ്കിലും യൂസ് ചെയ്യാം. ബീഫാണ് എൻ്റെ ഫേവറേറ്റ്. ഇന്ത്യത്തെയാണ്, പക്ഷേ ഇവിടെ അങ്ങനെ ഇഷ്ടമല്ല. ഫിംഗർ റോളും ഇത് ബനാന ബോൾസും ഉമ്മ സ്പെഷ്യലായിട്ട് ആക്കി തന്നതാണ്. ഇത് ചില്ലി പൗഡർ എന്തിനു കൊണ്ടത് ആണ് നമുക്കെങ്ങനെ പിടിക്കാൻ കഴിയും. നമുക്ക് ഇവിടെ മസ്റ്റായിട്ട് വേണ്ടത് ചില്ലി പൗഡർ. ഇത് ഇന്ത്യയിലൊക്കെ എത്തില്ല. നമ്മളെ വീഡിയോ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണം. നോട്ടിഫിക്കേഷൻ കിട്ടാത്തവർ ബെല്ലൈക്കൻ ഇട്ടാൽ മതി. ബൈ.